ഷോപ്പുകളിൽ നിന്നും ഇനി മുതൽ കഫ് സിറപ്പുകൾ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയില്ല. കഫ് സിറപ്പുകൾ വാങ്ങാൻ ഡോക്ടർമാരുടെ കുറിപ്പടി നിർബന്ധമാക്കി ഉത്തരവിറക്കി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ഇത് സംബന്ധിച്ച ഉത്തരവും പുറത്തിറക്കി കഴിഞ്ഞു. ഇതോടെ ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ ഇനി ഫാർമസികളിൽ നിന്നും കഫ് സിറപ്പുകൾ ലഭിക്കില്ല. 1945 ഡ്രഗ്സ് നിയമത്തിലെ ഷെഡ്യൂൾ കെ പ്രകാരം വാങ്ങാൻ സാധിക്കുന്ന മരുന്നുകളുടെ പട്ടികയിൽ നിന്നും സിറപ്പുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയ ഭേദഗതി പ്രകാരം സിറപ്പ് അടിസ്ഥാനമാക്കിയുള്ള എല്ലാ മരുന്നുകൾക്കും കുറിപ്പടി ആവശ്യമായി വരും.